ഇവിടെ മോള് കണ്ടോ, ഇതാ ഹൈലൈറ്റ്. This is greenhouse cleaning liquid getting poured on the banana. ദൈവമേ, ഇതെവിടെ എത്തിയ എന്റെ ആറ്റുകാൽ ഭാസ്കര. അങ്ങനെ ഒരു ദൈവം ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും. This is greenhouse cleaning liquid getting poured on the banana. ഒരു മാറ്റവും ഇല്ലല്ലോ. Now let's wash this thoroughly. എന്റെ ഇംഗ്ലീഷ് കറക്റ്റ് അല്ലേ ജോസഫേ? Actually, we have cleaned the outer surface of the banana in order to avoid any possibilities of contamination. എന്തൊരറിവാ നിനക്ക്. കൈരളി ടിവിയിൽ അശ്വമേധം നടത്താൻ ക്ഷണിച്ചതാ, ഞാൻ പോയില്ല, വേറെ പണിയില്ല. നമ്മൾ ഇത് നല്ലോണം ഒന്ന് സോപ്പിട്ട് കഴുകിയിട്ട് മാത്രമേ ഫുഡിന്റെ അടുക്കലോട്ട് വെക്കുന്നുണ്ട് കേട്ടാ. സത്യം പറ, ഞാൻ ആരോടും പറയില്ല. നിനക്ക് വല്ല ഭ്രാന്തുണ്ടാ? ബില്ല് തൊട്ടിട്ട് ഞാൻ ഇതിൽ തൊട്ടുകൊണ്ടോ, അല്ലാതെ റെസ്റ്റോറന്റുകാർ ഇതിൽ തൊട്ടുന്നോ തെർമൽ പേപ്പർ വെച്ചിട്ട് അശുദ്ധമാക്കിന്നൊന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ തൊട്ടായിരുന്നു, തെർമൽ പേപ്പർ കൈ തൊട്ടിട്ട് ഇതിലൊക്കെ തൊട്ടു. അപ്പൊ അതുകൊണ്ട് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഇങ്ങനെയൊക്കെ ചിന്തിക്കണമെങ്കിൽ സെൻസ് വേണം, സെൻസിബിലിറ്റി വേണം, സെൻസിറ്റിവിറ്റി വേണം. ഇപ്പൊ ഗ്രീൻ ഹൗസ് ക്ലീൻ ലിക്വിഡ് ഇടുന്നു, പതപ്പിക്കുന്നു, എന്നിട്ട് മുഴുവനാക്കിയിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഏതാ നിന്റെ രാജ്യം? കോഴിക്കോട്. കുതിരവട്ടമല്ലല്ലോ. ഓക്കെ, അപ്പൊ ഇത് സെറ്റായി, ഡിസിൻഫെക്റ്റ് ആയി. അതുപോലെ വെള്ളം കുപ്പികളും കൂടെ നമ്മൾ ഇതുപോലെ സോപ്പിട്ട് പതപ്പിച്ചെടുക്കുന്നുണ്ടേ. പക്ഷെ എന്റെ കൈ വെച്ച് ഞാൻ തൊടുന്നില്ല, കാരണം ഇതിനെ പുറത്തൊക്കെ ഞാൻ തൊട്ടിട്ടുള്ളതുകൊണ്ട് എന്റെ കൈ അത്രത്തോളം വൃത്തിയുള്ളതാണെന്ന് ഞാൻ വിചാരിക്കണില്ല. അപ്പം ഇവനൊക്കെ എവിടെ നിന്ന് വരുന്ന ഈ കവറ് ഈ പാത്രത്തിൽ മുട്ടിക്കാണ്ട് വേണം അങ്ങോട്ട് ഫുഡ് മാറ്റാനായിട്ട്. ഇവന് കുറച്ചു ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു, അതും ഇല്ലാതായി. അപ്പൊ എന്റെ വീട്ടിൽ വെളിയിൽ നിന്ന് ഫുഡ് മേടിച്ചു കഴിഞ്ഞാൽ അതിപ്പം ഫുഡ് ഡെലിവറി ബോയ്സ് കൊണ്ടുവന്നാലും ഞാൻ കൊണ്ടുവന്നാലും നമ്മൾ കീപ്പ് ചെയ്യുന്ന ഒരു രീതി, നമ്മുടെ ഒരു മെത്തേഡും ഒരു പ്രോട്ടോക്കോളും ഇങ്ങനെയാണ്. ഭയങ്കരം തന്നെ. മിസ്റ്റർ ബാഹുലേൻ, നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ. തൽക്കാലം ഇത്രയും മതി. വരട്ടെ.